മനുസരിച്ച് നമ്മൾ അതിനടുത്ത് എത്തിയെന്നാ തോന്നുന്നേ. ശിവ, ആ ബോർഡ് കണ്ടോ? ഇവിടെ ക്രോക്കഡൈൽ ഉണ്ടെന്ന്. ഇവിടെ നിന്ന് കുറച്ച് ദൂരെയുള്ള ലേക്കൽ ക്രോക്കഡൈൽസ് ഉണ്ട്. അതിൽ നിന്നും ഒരു ക്രോക്കഡൈൽ ഇങ്ങോട്ട് വന്നു എന്നാണ് ആൾക്കാർ പറയുന്നത്. പക്ഷെ ഇതുവരെ ഒരു ടൂറിസ്റ്റും അത് കണ്ടിട്ടില്ല. എനിക്ക് ക്രോക്കഡൈൽ എന്ന് വെച്ചാ ഭയങ്കര പേടിയാ. എന്തെങ്കിലും എനിക്ക് കഴിക്കാൻ താ. എനിക്ക് പേടി കൂടുമ്പോ പെട്ടെന്ന് വിശക്കാനും തുടങ്ങും. യൂടി, നീ എന്തിനാ പേടിക്കുന്നേ? ഞാനുണ്ടല്ലോ. ഒരു ദിവസം ഞങ്ങളുടെ ഗ്രാമത്തിൽ ഇതുപോലെ പെട്ടെന്നൊരു മുതല വന്നു. ആർക്കും അതിന്റെ അടുത്ത് പോകാൻ ഒട്ടും ധൈര്യം ഉണ്ടായില്ല, അറിയോ? ഞാൻ അതിന്റെ പുറകെ ചെന്ന് വാലിപ്പിടിച്ച് പൊക്കിയെടുത്ത് കരയ്ക്ക് വീണ്ടും പുഴയിലേക്ക് അങ്ങോട്ട് വലിച്ചെറിഞ്ഞു, അറിയോ? എന്നിട്ട് ഞാൻ അതിനോട് പറഞ്ഞു, മേലെ കരയിലേക്ക് കയറി വരുന്ന നീ കുളത്തിൽ തന്നെ കിടന്നോന്ന്. വീണ്ടും നീ എങ്ങനെ ഞങ്ങളുടെ സ്ഥലത്ത് വന്നാ? പിന്നെ നിന്റെ കഥ കാണില്ലെന്ന് പറഞ്ഞു. Don't worry. ഇവിടുന്ന് 50 കിലോമീറ്റർ വളരെ ദൂരെ ഏതെങ്കിലും ഒരു ക്രോക്കഡൈൽ വരികയാണെങ്കിൽ അതിന്റെ അമ്മ പറയും, അങ്ങോട്ട് പോകല്ലേ, ലഡ്ഡു സിംഗ് ഇപ്പൊ വരുന്ന. അത്രയ്ക്ക് കാലത്ത് ഞാൻ എങ്ങനെ വരത്തി കയറാനാ? അവിടെ എവിടെയെങ്കിലും ഞാൻ ചെന്ന് ഇരുന്നോളാം. വരൂ വരൂ, വേഗം കയറി വാ. എന്തെങ്കിലും ഒന്ന് ചെയ്യൂ. എനിക്ക് മുതലകളെന്ന് വെച്ചാ ഭയങ്കര പേടിയാ. ഒരു കാര്യം അറിയോ, എനിക്ക് പേടി കൂടുമ്പോ വല്ലാതെ വിശക്കും. പ്ലീസ്, ആ ബോട്ടിന്ന് എങ്ങനെങ്കിലും എന്റെ ഭക്ഷണം കൊണ്ടുതരൂ. പ്ലീസ്. നിനക്ക് വേണ്ടി ഞാൻ ആഹാരത്തിന്റെ ബാഗ് കൊണ്ടുവരാൻ പോയി കഴിഞ്ഞാൽ ആ മുതലയുടെ ആഹാരം ഞാനായി മാറും. എന്താ ഇത്രയും വിഷമമുള്ള സമയത്ത് നിനക്ക് വിഷമാണോ വലുത്? എനിക്ക് ഒന്നും അറിയില്ല. പേടി കൂടുമ്പോ എനിക്ക് ഭയങ്കരമായിട്ട് വിശക്കും. എന്റെ ടിഫൻ ആണെങ്കിൽ ആ ബോട്ടിനകത്തായി പോയി. ഓഹോ, രണ്ടുപേരും ഒന്നും മിണ്ടാതിരിക്കെ. എന്റെ റിമോട്ട് കൺട്രോൾ ഉപയോഗിച്ച് ഞാൻ ആ സൈക്കിൾ ഇവിടെ വരുത്തിക്കാം. അതിനുശേഷം ആ മുതലെ ഇവിടെ നിന്ന് വേറെ തിക്കിലേക്ക് കൊണ്ടുപോകാം. അപ്പൊ ലഡ് സിംഗ് സർ, ആ ബോട്ട് ശരിയാക്കിയാൽ മതി. അത് പിന്നെ ശിവ, ബോട്ട് വേണമെങ്കിലും ഞാൻ റിപ്പയർ ചെയ്തോളാം. പക്ഷെ നീ ആ മുതലേനെ എത്രയും പെട്ടെന്ന് ഇവിടുന്ന് കൊണ്ടുപോകണം കേട്ടോ. ഓക്കേ, ഡൺ. എന്തായാലും സൈക്കിള് കൊണ്ടുവരാൻ പോണേലേ, അങ്ങനെ എന്റെ ഭക്ഷണത്തിന്റെ ബാഗും കൊണ്ടുവരുമോ? നീ ശരിക്കും ഒരു വിശപ്പുകാരനാണ് എന്നാ എനിക്ക് മനസ്സിലായത്. ഇനി ഞാൻ സ്വയം തന്നെ സൈക്കിളിന്റെ അടുത്ത് പോകേണ്ടി വരും. ആ
തിന്നാ. എന്തായാലും നിനക്ക് ഇന്ന് ഭക്ഷണത്തിന്റെ ബാഗ് കിട്ടി. ഇന്ന് ഇത് തിന്നാനുള്ള യോഗം നിനക്കാണ്. മുതലയ്ക്ക് ഇന്ന് വിശപ്പ് തന്നെയാണ് യോഗം. അവന്റെ കാട്ടയം കണ്ടോ, ഒരുപാട് വർഷങ്ങൾക്ക് ശേഷം ഭക്ഷണം കഴിക്കുന്ന പോലെയുണ്ട്. ഒന്ന് നോക്ക്. ചെലപ്പളേ, ഇതെന്റെ അവസാനത്തെ ആകാരാണെങ്കിലോ. പ്ലീസ്, ഞാനിത് മുഴുവനാക്കിക്കോട്ടെ. നീ അങ്ങ് മുഴുവനും കഴിച്ചോ, കുറച്ച് എനിക്കിങ്ങനെ തരായിരുന്നില്ലേ നിനക്ക്. ലഡ്ഡു സിംഗ്, നിങ്ങളൊരു പോലീസ് ഓഫീസർ അല്ലേ, എത്രയും പെട്ടെന്ന് അതിനെ അറസ്റ്റ് ചെയ്യൂ. ഓഹോ, ഞാൻ എന്താ ചെയ്യാ മുത്തശ്ശ, മുതലേനെ അറസ്റ്റ് ചെയ്യാനുള്ള നിയമം എവിടെയും ഇതുവരെ വന്നിട്ടില്ലല്ലോ. ഇത് ഏത് രാഗമാ ഇങ്ങനെ പേടിച്ച് പേടിച്ച് പാടുന്നത് എന്തിനാ? മുത്തശ്ശ, ദേ പുറകെ മുതലേ വന്നിരിക്കുന്നു, ഒന്ന് തിരിഞ്ഞു നോക്ക്. ഈ മുതലയുടെ കഥ ഇപ്പൊ തന്നെ കഴിച്ചേക്കാം. ഈ മുതലയ്ക്ക് ഞാനിപ്പോ മകരരാഗം കേൾപ്പിക്കാം. പാട്ട് കേട്ട് മുതല വരെ ഓടിപ്പോയി. എഴുന്നേക്ക് എഴുന്നേക്ക് ഇൻസ്പെക്ടർ, മുതല തിരിച്ചുപോയി. ഇതെന്താണ്, മുതലയുടെ വയറ്റിന്റെ അകത്തും എനിക്ക് നീലാകാശം കാണാൻ പറ്റുന്നുണ്ടല്ലോ. ഇത് മുതലയുടെ വയറൊന്നുമല്ല, ഇത് ശരിയായ ആകാശമാണ് നീ കാണുന്നത്. ഞാൻ മുതലയെ ഓട്ടിച്ചു വിട്ടു. താങ്ക് യു മുത്തശ്ശ, താങ്ക് യു വെരി മച്ച്. ഇന്ന് മുത്തശ്ശിന്റെ പാട്ടാണ് ഞങ്ങൾ എല്ലാരും രക്ഷിച്ചത്. താങ്ക് യു ലഡ്ഡു സിംഗ്, കണ്ടോ എന്റെ രാഗത്തിന്റെ ശക്തി. മുത്തശ്ശ, ഇങ്ങനെ പെട്ടെന്ന് പാട്ട് നിർത്തല്ലേ, പാടിക്കൊണ്ടിരിക്കും തോറും ആ മുതല നമ്മളെ വിട്ട് അകന്നുകൊണ്ടേയിരിക്കും. പാടാൻ തുടങ്ങൂ. ആ മുത്തശ്ശ, വേഗം പാടാൻ തുടങ്ങ, പിന്നെ ഈ ആദ്യം മുതലയും കൂടി ഡാൻസ് ചെയ്യാൻ തുടങ്ങും. എന്തായാലും വളരെ നന്നായി. ഇനി ബോട്ടിന്റെ അകത്ത് ശല്യം കൂടാതെ പോവാൻ പറ്റും തോന്നുന്നു. ബോട്ടിങ്ങോട്ട് വലിച്ചൂടെ? എങ്ങനെ വലിക്കാനാ, ബോട്ടിന്റെ അടുത്തേക്ക് പോകുന്നത്ര നീളത്തിൽ കയ്യില്ലല്ലോ. പിന്നെ എങ്ങനെയാ നീ ബോട്ട് വലിക്കാൻ പറയുന്നേ? മരത്തിന്റെ തടിച്ച വള്ളികൾ എടുത്ത് കയറുണ്ടാക്കൂ, എന്നിട്ട് അത് എറിഞ്ഞ് ബോട്ടിനെ കൊളുത്തിട്ട് ഇങ്ങോട്ട് വലിക്കാലോ. ഗുഡ് ഐഡിയ റിവ. ശരി, എല്ലാവരും വള്ളികൾ എടുക്കാൻ നോക്കൂ. വെള്ളത്തിൽ വീണ ശിവ. എനിക്ക് പേടിയാവുന്നു ശിവ. എനിക്ക് മുതലയുടെ ഭക്ഷണമാകണ്ട, കൈകാലി കടിച്ചാൽ ഒരു രസം ഉണ്ടാവില്ല. എന്റെ ശക്തി എന്താ നിനക്ക് കാണിച്ചുതരാ ഞാൻ. അതെ, മുതല പോയി കഴിഞ്ഞു, വെറുതെ നിന്റെ ബടായി അടിക്കൽ ഒന്നെടുത്ത്, അല്ലെങ്കിൽ അത് വീണ്ടും വരും.